ഡി കമ്പനി മൂവീസിൻ്റെ പുതിയൊരു റിവ്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. ചാനൽ സംബന്ധിച്ച ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. ഫ്രണ്ട്സ്, ഇന്ന് പറയാൻ പോകുന്ന ഒരു ബയോഗ്രഫി അഡ്വഞ്ചർ ഡ്രാമയെക്കുറിച്ചാണ്. ചിത്രത്തിൻ്റെ പേര് ജംഗിൾ എന്നാണ്. പേര് പോലെ തന്നെ ഈ ചിത്രം കാടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 2017 പുറത്തിറങ്ങിയ ഈ ചിത്രം ഒരു ഇസ്രയേലി അഡ്വഞ്ചറുടെ റിയൽ ലൈഫ് സ്റ്റോറി ബേസ് ചെയ്തെടുത്ത ചിത്രമാണ്. ആമസോൺ കാടുകളെ അടുത്തറിയാനും അവിടുത്തെ ഗോത്രവർഗ്ഗങ്ങളെ നേരിൽ കാണാനും കാടിൻ്റെ ഭംഗിയും രൗദ്രതയും അറിയാനും തയ്യാറായി പുറപ്പെടുന്ന യോസി എന്ന അഡ്വഞ്ചർ, ഒപ്പം 2 കൂട്ടുകാർ. അവരെ ഗൈഡ് ചെയ്ത് കാഡ് എന്ന ഗൈഡ്. ആ ഗൈഡിൽ ചില നിഗൂഢതകൾ തോന്നിപ്പിക്കുന്നുണ്ട്. അയാൾ പറഞ്ഞുകൊടുത്ത ചില മിത്തുകൾ തേടിയുള്ള യാത്രയിലുണ്ടാകുന്ന വെല്ലുവിളികളാണ് ചിത്രം പറയുന്നത്. കാടുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ആ ഒരു സാഹസികത നിറഞ്ഞ ഒരു രീതിയിലാണ് ചിത്രം എടുത്തിരിക്കുന്നത്. അധികം താമസിക്കാതെ തന്നെ അവരുടെ യാത്രയിൽ അവർ പ്രതീക്ഷിച്ചതിനപ്പുറം ചില കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. മുന്നോട്ട് പോകാനും വയ്യ, തിരിച്ചു പോകാനും വയ്യ എന്ന അവസ്ഥയിൽ ഇനി അവർ എന്ത് ചെയ്യും? ഘോരവനത്തിൽ വന്യജീവികൾക്ക് ഇരയായി തീരാനാണോ തങ്ങളുടെ വിധി? ഭംഗിയും അതിനേക്കാളേറെ അപകടവും പതിയിരിക്കുന്ന ആമസോൺ കാടുകളിൽ തങ്ങൾക്ക് എന്തൊക്കെ നേരിടേണ്ടി വരും? ഇതൊക്കെയായിരുന്നു അവരുടെ ചിന്ത. മഴക്കാടുകളുടെ ഉൾക്കാഴ്ച ഏവരെയും ഭയപ്പെടുന്ന ഒരു ദൃശ്യഭംഗി തന്നെയാണ്. ഇത്രയും ആഴത്തിലുള്ള കാനന കാഴ്ച മറ്റ് സിനിമകളിൽ അധികം കണ്ടിട്ടില്ല എന്നത് തന്നെയാണ് സിനിമയെ വ്യത്യസ്തമാക്കുന്നത്. കാടിനെ പ്രതിപാദിക്കുന്ന മിക്ക സിനിമകളിലും വനത്തിൽ അകപ്പെട്ടു പോകുന്നവരെ തേടിയെത്തുന്നത് വന്യമൃഗങ്ങളായിരിക്കും. അവയോടുള്ള പോരാട്ടവും അതിജീവനവുമായിരിക്കും മിക്ക സിനിമകളുടെ ഇതിവൃത്തം. എന്നാൽ ഇവിടെ നമ്മളുടെ എല്ലാ മുൻവിധികളെയും തെറ്റിച്ചുകൊണ്ടാണ് ഈ സിനിമ മുമ്പോട്ട് പോകുന്നത്. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സാഹസിക യാത്രയുടെയും ഒറ്റപ്പെടലിൻ്റെ അതിജീവനത്തിന് കഥ പറയുന്ന സിനിമ കാടും യാത്രകളും സാഹസികതയും ത്രില്ലർ സ്വഭാവമുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ദൃശ്യവിരുന്നായിരിക്കും. ഈ മനോഹരമായ യാത്രയുടെ കൂടെ നമ്മളും അറിയാതെ ചെയ്യും. അവസാനം ഒരു ത്രില്ലടിപ്പിക്കുന്ന ക്ലൈമാക്സും വേദനയും സന്തോഷവും സംവിധായകൻ നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. ഈ സിനിമയുടെ ഛായാഗ്രഹകൻ സ്റ്റാഫൻ ഡിഷിയെ 7ാമത് ഓസ്ട്രേലിയൻ അക്കാദമി ഓഫ് സിനിമ ആൻഡ് ടെലിവിഷൻ ആർട്സ് അവാർഡിലെ മികച്ച ഛായാഗ്രഹനുള്ള അവാർഡിന് നാമനിർദ്ദേശം ചെയ്യുകയുണ്ടായി. ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം നടത്തി ധാരാളം നിരൂപക പ്രശംസ നേടിയ ചിത്രം 2017 നവംബർ 9 അബ്രല്ല എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ബാനറിലാണ് റിലീസ് ചെയ്തത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഈ ചിത്രം നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചിത്രത്തിൻ്റെ ടെലിഗ്രാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ആവശ്യമുള്ളവർക്ക് അത് ഡൗൺലോഡ് ചെയ്ത് കാണാവുന്നതാണ്. വീണ്ടും പുതിയൊരു റിവ്യൂയിലേക്ക് കാണുന്നവരെ ബൈ ബൈ. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തതും കാണാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള നല്ല നല്ല സിനിമകളുടെയും സീരീസുകളുടെയും റിവ്യൂവുമായിട്ട് ഞങ്ങളെത്തുമ്പോൾ അത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. മറ്റൊരു സിനിമയുടെ അല്ലെങ്കിൽ മറ്റൊരു സീരീസിൻ്റെ നല്ലൊരു റിവ്യൂവുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റ.